வசனம். പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവജനമേ, ഇതാ ഒരിക്കൽ കൂടെ കർത്താവ് നമ്മെ സന്ദർശിച്ച് തിരുവചനം പങ്കിടുവാൻ മനസ്സുവച്ചിരിക്കുന്നു. നമുക്കവിടുത്തെ വിലപ്പെട്ട പാദപീഠത്തിലിരുന്ന് സ്വർഗീയ ആലോചനകൾക്ക് കാതോർക്കാം. തൊട്ടുമുമ്പ് നാം കേട്ടുകൊണ്ടിരുന്നത് ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ രക്ഷാസുവിശേഷത്തിലെ 21-ാം അധ്യായത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അവൻ്റെ അസാന്നിധ്യത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവിച്ച് സഹിയോൻ മാളികയിൽ വാതിലടച്ചിരുന്ന രംഗമാണല്ലോ. ഈ തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നാം ഇന്ന് ആരാഞ്ഞു നോക്കുകയാണ്. ദീർഘമായ ദിവസ മണിക്കൂറുകൾ ഈ അപ്പോസ്തലന്മാർ സഹിയോൻ മാളികയിൽ വാതിലടച്ചിരുന്നു. കഴിക്കാൻ ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, വാതിൽ തുറക്കാൻ അവർക്ക് ധൈര്യമില്ല, വെളിച്ചത്തെ അവർക്ക് ഭയമാണ്, അവർ ഇരുട്ടിനെ വല്ലാതെ പ്രണയിച്ചുപോയി. ശബ്ദമുയർത്തി സംസാരിക്കാൻ കഴിയുന്നില്ല, പാട്ടുപാടാൻ കഴിയുന്നില്ല, വല്ലാത്തൊരു വിറയലും വല്ലാത്തൊരു അസ്വസ്ഥതയും. മണിക്കൂറുകൾക്ക് വല്ലാതെ ഖനം വയ്ക്കുകയാണ്. ഒടുവിൽ ഒരു അർദ്ധരാത്രിയോട് അടുത്ത നേരത്ത് അപ്പോസ്തലന്മാരുടെ പ്രധാനിയായ ശിമോൻ പത്രോസിൻ്റെ അന്തരാത്മാവിലൊരു ചിന്ത ഉരുത്തിരിയുകയാണ്. ആ ചിന്ത ഇങ്ങനെയാണ്: ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധി കൊടുങ്കാറ്റായി സുനാമിയായി തലയ്ക്ക് മുകളിൽ ആഞ്ഞടിക്കുമ്പോൾ പല ആളുകളുടെയും ഉള്ളിലുണ്ടാകുന്ന ഒരു ചിന്തയാണിത്: ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. എന്നിട്ട് പത്രോസ് ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയാണ്, അത് ഉള്ളിലുറപ്പിക്കുകയാണ്: ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്. പത്രോസ് ഒരു നല്ല മുക്കുവനാണ്, തിബരിയോസ് കടലിൻ്റെ മുക്കും മൂലയും പരിചയമുള്ള കരതീർന്ന മുക്കുവൻ. എവിടെ മീൻകൂട്ടമുണ്ടെന്ന്, ഏതെല്ലാം തരം മീൻകൂട്ടമുണ്ടെന്ന്, മീൻ പിടിക്കേണ്ടതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്താണെന്ന് ആരും പറഞ്ഞു കൊടുക്കാതെ ബാല്യം മുതൽ ഈ കടലിനെ തൻ്റെ കളിത്തോഴനായി കണ്ട പത്രോസിന് പരിചയമുണ്ട്. പത്രോസ് ഇപ്പോൾ പറയുകയാണ്: ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ജീവിതത്തിൽ എനിക്കൊരബദ്ധം പറ്റി. മീൻ പിടിച്ചുകൊണ്ട് മീൻ ഇരുന്ന നേരത്ത് വന്ന് വിളിച്ച തേജസ്വിയായ സ്വർണ്ണത്തലമുടിക്കാരൻ നസറെത്തുകാരൻ യേശുവിൻ്റെ പിന്നാലെ പോയത് സത്യമാണ്. അവൻ്റെ അരികിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയത് എൻ്റെ സഹോദരൻ അന്ത്രയോസാണ്. ഞാൻ ഈ കഴിഞ്ഞ 3.5 കൊല്ലം അവൻ്റെ കൂടെ നടന്നത് സത്യമാണ്. എല്ലാം ഒരു മായാക്കാഴ്ച പോലെ മാഞ്ഞു പോയിരിക്കുന്നു. എനിക്കൊരബദ്ധം പറ്റി അത്ര തന്നെ. ഒരു 3.5 കൊല്ലം എൻ്റെ ജീവിതത്തിൻ്റെ ഒഴുക്ക് ഗതിമാറി ഒഴുകി. എനിക്ക് കുറച്ച് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ വന്നു, അത്ര തന്നെ. പുതിയൊരു എക്സ്പീരിയൻസും കിട്ടി. എന്നാൽ ഞാൻ പരാജയപ്പെടാൻ തയ്യാറല്ല. എൻ്റെ പഴയ തൊഴിൽ ഞാൻ മറന്നിട്ടില്ല. ഞാനത് ചെയ്യുവാൻ മടിയുള്ളവനുമല്ല. ഒരവസരം കിട്ടിയത് നഷ്ടപ്പെട്ടു എന്നോർത്ത് ജീവിതത്തിൽ ഇനി ഒന്നും ചെയ്യാതിരിക്കയില്ല ഞാൻ. ഞാൻ എൻ്റെ പഴയ പണിയിലേക്ക് മടങ്ങുകയാണ്. എനിക്ക് മീൻ പിടിക്കാൻ അറിയാം. എനിക്കറിയാം ഈ പ്രതിസന്ധിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാനത് ചെയ്യുമെന്ന് ഒരു തീരുമാനം പത്രോസ് എടുക്കുകയാണ്. അവനത് ആദ്യം മനസ്സിലും പിന്നെ ഉറക്കയും പറഞ്ഞു: ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വെളിപ്പെട്ട് വരുന്നത് ഒരു മനുഷ്യൻ്റെ സ്വന്തം ബുദ്ധിയുടെ തീരുമാനമാണ്. കൂടെ നടന്നവൻ ആരാണെന്നവർക്കറിയാതെ പോയതിൻ്റെ അപജയമാണ് ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്നെ സൃഷ്ടിച്ച കാഴ്ചയുള്ള കണ്ണും കേൾവിയുള്ള കാതും സംസാരശേഷിയുള്ള നാവും ചലനശേഷിയുള്ള കൈകാലുകളും ഒരു വലിയ സൂപ്പർ കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്ന ബുദ്ധിയും തലച്ചോറും എനിക്ക് തന്ന എന്നെ ഇന്നോളം നടത്തിയ എൻ്റെ ദൈവത്തെ ഞാൻ അറിയാത്തതിൻ്റെ തകരാറാണ് പലപ്പോഴും എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനും നിങ്ങളും പറയുന്നതിൻ്റെ പിന്നിലുള്ള വികാരം. ഞാനെന്ന ഭാവം, ഞാനെന്ന ചിന്ത, എനിക്ക് കഴിവുണ്ടെന്ന ചിന്ത, ഞാൻ തോൽക്കില്ലെന്ന ചിന്ത, പലപ്പോഴും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം ബുദ്ധിയിലും സ്വന്തം കഴിവിലും ആശ്രയിച്ച് പലതും ചെയ്തെടുക്കാനും ചെയ്ത് തീർക്കാനുമുള്ള മനുഷ്യൻ്റെ വ്യഗ്രത. ഇതിലൂടെ മനുഷ്യൻ ദൈവത്തെ പലപ്പോഴും പരിഹസിക്കുകയത്ര ചെയ്യുന്നത്. ഇവിടെ കർത്താവിൻ്റെ പദ്ധതിയുടെ നിവർത്തീകരണത്തിനായി കാത്തിരിപ്പാൻ പത്രോസിനും മനസ്സില്ല. പത്രോസ് പറയുന്നു: എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്, ഞാനത് ചെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, ഇന്ന് അനേകം ആളുകളും ഇതുപോലെ സ്വയത്തിൽ ഊന്നി പലതും ചെയ്ത് പരാജയപ്പെടുന്നവരാണ്. സ്വന്തം ബുദ്ധിയിലും സ്വന്തം കഴിവിലും സ്വന്തം പരിശ്രമത്തിലും ദൈവത്തെ കൂടാതെ പലതും ചെയ്തെടുക്കാൻ എനിക്ക് സാധിക്കുമെന്നൊക്കെ അഹന്ത കൊണ്ട് അന്ധത ബാധിച്ച മനുഷ്യൻ പറയുമ്പോൾ അവൻ ദൈവത്തെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഞാനെന്ന ഭാവമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എനിക്ക് എന്തിനും കഴിവുണ്ട്. ഞാൻ തോറ്റുകൊടുക്കുന്ന ഒരാളല്ല. എനിക്കാരുടെയും സപ്പോർട്ട് വേണ്ട. ഒരു ദൈവവും എന്നെ സഹായിക്കണമെന്നില്ല. ദൈവമില്ലെങ്കിലും ഞാൻ ജീവിക്കും. എനിക്കാരെയും ഭയമില്ല. എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നിങ്ങനെയുള്ള ചിന്തകളും എന്നിങ്ങനെയുള്ള ഭാഷ്യങ്ങളും ഒരാളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ ആളെ ഭരിക്കുന്നത് അഹന്തയാണ്. പ്രിയപ്പെട്ടവരെ, അഹന്ത. ശിമോൻ പത്രോസിന് ഒരുപക്ഷെ നല്ല മുക്കുവനാണെന്ന അഹന്തയുണ്ടായിരുന്നു. ഈ കർത്താവിൻ്റെ അസാന്നിധ്യമുണ്ടാക്കി അരക്ഷിതാവസ്ഥയിൽ നിന്ന് സ്വന്തം നിലയിൽ അവനൊരു വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അടഞ്ഞുപോയ വഴി ഞാൻ തന്നെ തുറക്കുമെന്ന ചിന്ത. എന്നാൽ യേശുക്രിസ്തു അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ മീൻ പിടിക്കാൻ പോകരുത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന്. നിങ്ങളിനി മീൻ പിടിക്കാൻ പോകരുത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവിൻ്റെ തുടർ പദ്ധതി എന്തെന്നറിയാൻ വേണ്ടി കാത്തിരിക്കാനുള്ള മനസ്സിവിടെ പത്രോസിനില്ല. കർത്താവ് വിലക്കിയത് താൻ ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതം കൊണ്ട് താൻ കർത്താവിനെ തോൽപ്പിക്കുമെന്നാണ് ഇപ്പോൾ പത്രോസ് പറയുന്നത്. 3.5 കൊല്ലം മുമ്പ് എന്നെ വിളിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ തന്ന് എന്നെ മുന്നോട്ട് നീക്കി നിർത്തി നയിച്ച എൻ്റെ കർത്താവ് എല്ലാം കൈവിട്ട് കളഞ്ഞിട്ട് എന്നെയും എൻ്റെ സഖികളെയും ഉപേക്ഷിച്ച് പോയിടത്ത് അവൻ എന്നെ കരുതുമെന്ന് പറഞ്ഞതൊക്കെ പൊള്ളയായ വാക്കുകളായിരുന്നു. ഞാനതിൽ വിശ്വസിച്ച മണ്ടനായിപ്പോയി. പക്ഷേ അവൻ കരുതിയില്ലെന്നോർത്ത് ഞാൻ തോറ്റുകൊടുക്കില്ലെന്ന് അവനെ ഞാൻ പഠിപ്പിക്കുമെന്ന അഹന്ത. പ്രിയപ്പെട്ടവരെ, ഇതിങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മിൽ അനേകരെ ഭരിക്കുന്ന ഒരടിസ്ഥാന വികാരമാണിത്. ദൈവത്തെ വെല്ലുവിളിക്കുന്ന ശീലം, ദൈവിക പദ്ധതിയോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ശീലം, കർത്താവ് ഒരുക്കുന്ന പദ്ധതിയുടെ ക്ലൈമാക്സ് കാണും മുമ്പ് അതിൻ്റെ കഷ്ടതയും ദുരിതവും ഒരുപക്ഷെ വന്നു ഭവിക്കുന്ന പ്രാതികൂല്യങ്ങളും ഓർത്തിട്ട് സ്വന്തം നിലയിൽ വഴിതേടിപ്പോകുന്ന ദൈവത്തോട് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കൊള്ളുക. നിനക്ക് എന്നെക്കുറിച്ചുള്ളതിലും നല്ല പദ്ധതി എനിക്ക് എന്നെക്കുറിച്ചുണ്ടെന്ന് ഞാൻ നിന്നെ ബോധ്യപ്പെടുത്തിത്തരാമെന്നൊക്കെ ദൈവത്തോട് പറയുന്ന അഹന്തയുടെ പ്രകടനം ഇതാണിപ്പോൾ പത്രോസിൽ വെളിപ്പെട്ട് കാണുന്നത്. പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണെന്ന്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, സ്വന്തം പരിശ്രമത്തിൽ ഇന്ന് പല ആളുകളും പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ സ്വന്തം പരിശ്രമം കൊണ്ട് ആരും ഇന്നോളം ഒന്നും നേടിയതായി ചരിത്രത്തിൽ എങ്ങുമില്ലെന്ന് ഓർത്തുകൊള്ളണം. സ്വന്തം പരിശ്രമം കൊണ്ട് ആർക്കും ഒന്നും ആകാനോ ഒന്നും നേടാനോ കഴിയില്ല. ഒരു കൊച്ചുകുട്ടി എത്രമാത്രം പരിശ്രമം ചെയ്താലാണ് ആ കുട്ടിക്ക് ആ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയുക? സ്വയപരിശ്രമം കൊണ്ട് ഒരു കുഞ്ഞും സ്വയം പര്യാപ്തതയിൽ എത്തുന്നില്ല. ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ പരിശ്രമമാണ് ആ കുഞ്ഞിനെ പിന്നൊരു കാലത്ത് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നത്. ദൈവത്തിൻ്റെ കയ്യിൽ എന്നും നമ്മൾ കുഞ്ഞുങ്ങളാണെന്നറിഞ്ഞുകൊള്ളണം. സ്വയം പര്യാപ്തതയിൽ സ്വന്തം പരിശ്രമം കൊണ്ടെത്തുവാൻ ഞാനും നിങ്ങളും അശക്തരാണെന്നറിയണം. സർവശക്തനായ ദൈവത്തിൻ്റെ കരുത്തുള്ള കരത്തിൻ്റെ കരുതലില്ലാതെ എനിക്കും നിങ്ങൾക്കും ഞാനും നിങ്ങളും ആയിരിക്കാൻ കഴിയില്ലെന്നോർത്തുകൊള്ളണം. എല്ലാം തികഞ്ഞു, എല്ലാമായി. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്, ബിസിനസ്സുണ്ട്, നല്ല സ്റ്റാറ്റസുണ്ട്. ഇനി എനിക്കൊന്നും കുഴപ്പമില്ലെന്ന് നിനയ്ക്കുന്ന മനുഷ്യൻ ഓർത്തുകൊള്ളട്ടെ, കർത്തൃ സാന്നിധ്യം നിമിഷങ്ങളോളം കൈവിട്ട് പോയാൽ എല്ലാം താറുമാറായിപ്പോകും. കർത്താവ് ഇപ്പോഴും കൂടെ ഇരിക്കുന്നത് കൊണ്ടാണ് നീ ബലവാനായിരിക്കുന്നത്, ബലമുള്ളവളായിരിക്കുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക. കർത്താവ് കൂടെ ഇല്ല എങ്കിൽ നീ വെറും സീറോയാണ്, ബലമില്ല നിനക്ക് പിന്നെ. എന്നാൽ ഞാനും നിങ്ങളും പലപ്പോഴും ഇത് സമ്മതിക്കാൻ തയ്യാറില്ല എന്നൊരു കുഴപ്പം നമ്മളിൽ ഉണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, എനിക്ക് കഴിയും, എനിക്ക് സാധിക്കും, ഞാനത് ചെയ്യും, ഞാനത് നേടുമെന്ന ചിന്ത പല ആളുകളെയും പലപ്പോഴും തകർത്ത് കളഞ്ഞിട്ടുള്ളത് ഈ ചിന്താഗതിയാണ്. ഇന്ന് സമൂഹത്തിൽ പരാജയപ്പെട്ട വലിയൊരു ശതമാനം ആളുകളെയും പരാജയപ്പെടുത്തിയത് മറ്റാരുമല്ല, അവരിലെ ഞാനെന്ന ഭാവമാണ്. പക്ഷേ അവരിന്നുവരെ അത് സമ്മതിച്ചിട്ടില്ല. ഈ ഞാനെന്ന ഭാവത്താൽ ഭരിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പ്രത്യേകത അവർ മറ്റാരെയും അംഗീകരിക്കില്ല, മറ്റാരുടെയും വാക്ക് കേൾക്കില്ല, മറ്റൊരാൾക്കും കീഴടങ്ങി ഇരിക്കില്ല. മറ്റൊരാൾ എത്ര നല്ല ഉപദേശം കൊടുത്താലും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകില്ല. അയാൾ പറയുന്നു, ഞാൻ മാത്രമാണ് ശരി, എൻ്റെ ചിന്താഗതി മാത്രമാണ് ശരി, അതിന് പുറത്ത് ശരികളേയില്ല. ഈ ചിന്താഗതിയുള്ളൊരു ഭർത്താവ് ഒരു വീട്ടിൽ വലിയ പ്രശ്നമാണ്. ഈ ചിന്താഗതിയുള്ളൊരു ഭാര്യ വീട്ടിൽ വലിയ പ്രശ്നമാണ്. ഈ ചിന്താഗതിയുള്ള ഒരു നേതാവ് ഒരു പ്രസ്ഥാനത്തിൽ വലിയ പ്രശ്നമാണ്. ഈ ചിന്താഗതിയുള്ള ഒരു വ്യക്തി നയിക്കുന്ന ഏത് പ്രസ്ഥാനത്തിനും മുന്നോട്ട് ഒരുപാട് കാലം പ്രയാണം ചെയ്യാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ചിന്താഗതിയാണ്. ഈ ചിന്താഗതിയാൽ ഭരിക്കപ്പെടുന്ന മനുഷ്യരാണ് അവർ. മറ്റാരുടെയും അഭിപ്രായം കേൾക്കാനേ തയ്യാറാകില്ല. ഒരിക്കലൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് നല്ല ബിസിനസ്സുണ്ട്,
നല്ല രീതിയിൽ നല്ല സ്റ്റാറ്റസ് ഉണ്ട് പക്ഷേ ഞാൻ എന്ന ഭാവത്താൽ അങ്ങ് ഭരിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ് അയാൾ പറയുന്നതിനപ്പുറത്ത് ഒരു ശരികളുമില്ല ഇയാൾ ഈ ശരികളെ മുറുകെ പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് അയാളുടെ വീട്ടിൽ സ്വന്തമായിട്ട് കുറേ കൃഷിയിടങ്ങളുണ്ട് അയാൾക്ക് സ്വന്തമായി നല്ലൊരു ബിസിനസ് ഉണ്ട് റോഡരികത്ത് നാലഞ്ച് മുറി പീടികയുണ്ട് ഏതാണ്ട് സമൂഹത്തിൽ നല്ല സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ് എന്നാൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വെറും അടിമയാണ് ഭാര്യയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയാൽ ഈ മനുഷ്യൻ ആ ഭാര്യയോട് വല്ലാതെ തട്ടിക്കയറും മക്കളെ അടിമകളെപ്പോലെയാണ് വളർത്തിയിട്ടുള്ളത് വീട്ടിൽ ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും ഈ ഒരാൾ മാത്രമാണ് പലപ്പോഴും അയാൾ അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ തിരുത്താൻ അയാളുടെ ഭാര്യ ശ്രമിക്കാറുണ്ട് ശ്രമിച്ചപ്പോഴൊക്കെ കവിള് തീർത്ത് അടി കൊടുത്തിട്ടുണ്ട് ഈ മനുഷ്യൻ അടി മാത്രമല്ല ഒരുപാട് ചീത്ത വാക്കുകളും പറയും ഒപ്പം പറയും എന്നെ ആരും പഠിപ്പിക്കേണ്ട എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനാണ് മുഴുവനും ശരിയെന്ന ചിന്ത ഒരുപക്ഷെ ഇതേ സ്വഭാവമുള്ള ചില ആളുകൾ ഇത് കേൾക്കുന്നുണ്ടാകും ഇതേ സ്വഭാവമുള്ള ആളുകളുടെ മർദ്ദനത്തിന് വിധേയപ്പെടുന്ന സ്ത്രീകൾ ഇത് കേട്ട് കരയുന്നുണ്ടാകും പ്രിയപ്പെട്ടവരെ ഇത് കെട്ടുകഥ പറഞ്ഞതല്ല ഉണ്ടായ സംഭവമാണ് ഓർക്കുക ഈ മനുഷ്യനിങ്ങനെ അഹന്തമുറ്റി ജീവിക്കുകയാണ് ഞാനെന്ന ഭാവത്തിൻ്റെ വലിയ പ്രതിസന്ധി അയാളെ വേട്ടയാടുവാൻ ആരംഭിക്കുകയാണ് അയാളിങ്ങനെ മുന്നോട്ട് പോയി പോയി ഒരു ദിവസം അയാൾ ഈ അഞ്ചു മുറി പീടിക അയാൾക്ക് തോന്നിയ സമയത്ത് അയാൾ വിറ്റുകളഞ്ഞു വിവരം വീട്ടിലറിഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ചു എൻ്റെ പ്രിയനെ എന്താണ് ഈ ചെയ്തത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ആൺമക്കളുണ്ടല്ലോ അവരുടെ ഭാവി എന്തായി തീരും ആ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാമായിരുന്നില്ലേ അവർ വളർന്നു വരികയല്ലേ ഈ മനുഷ്യൻ ഭാര്യയെ മർദ്ദിച്ചു എന്നിട്ട് പറഞ്ഞു എന്നെ ആരും പഠിപ്പിക്കേണ്ട എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ മനുഷ്യൻ ആ പണം കൊടുത്ത് വേറെ ചിലതൊക്കെ വാങ്ങിക്കൂട്ടി പക്ഷേ അതിൽ അയാൾ തൃപ്തനായല്ല അത് പിന്നെയും വിറ്റു പ്രിയപ്പെട്ടവരെ രണ്ട് മൂന്ന് വിറ്റ് വാങ്ങലിന് ശേഷം ഇയാൾ ആദ്യം വിറ്റ പണവും അയാളുടെ ഭൂമിയും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ടത് കണ്ടപ്പോൾ അയാൾക്ക് അയാളുടെ കൃഷിയിടവും കിടപ്പാടവും വിൽക്കേണ്ടി വന്നു അതിൽ പിന്നെയും വലിയ പ്രതിസന്ധിയും ബാധ്യതയും വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ ഈ മനുഷ്യനയാളുടെ ബിസിനസ് തന്നെ വിൽക്കേണ്ടി വന്നു ഏതാണ്ട് ഏഴെട്ട് വർഷത്തെ വിൽപ്പനയ്ക്കും വാങ്ങലിനും ഒടുവിൽ അയാൾ വാടക വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നു എല്ലാം നഷ്ടപ്പെട്ടവനായി നിന്നിട്ടും അലക്കി തേച്ച ഷർട്ടിട്ടിട്ട് തലമുടി നന്നായി ചീകി ഒതുക്കി എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ചുകൊണ്ട് നെഞ്ചി വിരിച്ച് ഞെളിഞ്ഞു നിൽക്കുന്ന ഈ അഹങ്കാരിയുടെ അഹങ്കാരത്തിന് മാത്രം യാതൊരു കുറവും വന്നില്ല പ്രിയപ്പെട്ടവരെ ലോകത്തുനിന്ന് ജീവിക്കുന്ന ഒത്തിരി ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പക്ഷേ അഹങ്കാരത്തിന് മാത്രം ഒരു ദാരിദ്ര്യവും വന്നിട്ടില്ല ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നെ തുറച്ചു നോക്കരുത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസിലെ ഒന്നാം പ്രതി ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക പിന്നെ മാത്രമേ നിങ്ങളെ ചേർത്ത് നിർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ എല്ലാം കൈവിട്ടു പോകുമ്പോഴും അഹന്ത കൊണ്ട് ആളുകൾ അന്ധരായി ജീവിക്കുകയാണ് ഈ സമൂഹത്തിൽ ഞാനും നിങ്ങളും ഒരുപോലെ പ്രിയപ്പെട്ടവരെ എവിടെയാണോ ദൈവത്തെ അംഗീകരിക്കാൻ മനസ്സുണ്ടാവുക എവിടെയാണോ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠമായ പദ്ധതിക്ക് എന്നെ സമർപ്പിക്കാനുള്ള വിനയം എനിക്കുണ്ടാവുക എവിടെയാണോ ഞാൻ മറ്റുള്ളവരെ അംഗീകരിക്കാനും അവരുടെ വാക്കൊന്ന് കേൾക്കാനും അതിൽ ശരിയെന്ന് തോന്നുന്നത് അംഗീകരിക്കാനും തയ്യാറാവുക അവിടെയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ ശരിപ്പെടുത്തുന്നത് എന്നാൽ ഇവിടെ പത്രോസിന് അത് കഴിയുന്നില്ല ഓർത്തു നോക്കിയാൽ ഇന്ന് ഒരുപാട് പേർക്ക് അഹന്ത കൊണ്ട് അവരെ ആരുപദേശിച്ചാലൊന്ന് ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല കാരണം ഉപദേശം കേൾക്കുന്നവൻ ഉപദേശിക്കുന്നവൻ്റെ മുമ്പിൽ ചെറുതായി പോകുമല്ലോ പല പുരുഷന്മാരുടെയും മുമ്പിൽ അവരുടെ ഭാര്യമാർ വെറും പൊട്ടികളാണെന്നാണ് അവർ വിചാരിക്കുന്നത് പക്ഷേ വിവേകബുദ്ധി പുരുഷന്മാരെക്കാൾ പലപ്പോഴും സ്ത്രീകൾക്ക് കൂടുതലുണ്ട് എപ്പോഴുമല്ല പലപ്പോഴും എപ്പോഴുമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞാൽ ഇന്നു മുതൽ സ്ത്രീകൾ ഭവനത്തിൻ്റെ ഭരണം ഏറ്റെടുക്കും പാവം പുരുഷന്മാർ അപ്പോൾ തന്നെ എൻ്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് എനിക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് പലപ്പോഴും പ്രിയപ്പെട്ടവരെ സഹോദരിമാർ പലപ്പോഴും വിവേകത്തോടെ ചിന്തിക്കുന്നവരും വിവരബുദ്ധിയോടെ പറയുന്നവരുമാണ് ഭർത്താക്കന്മാർക്കൊരു കുഴപ്പമുണ്ട് ഇവൾക്കെന്താണ് ഈ കാര്യത്തിൽ ഇടപെടാനുള്ള കാര്യം ഇവൾക്കെന്ത് അറിയാം ഇവൾ ലോകം കണ്ടിട്ടുണ്ടോ വിവരമുണ്ടോ അത് ചിലരൊക്കെ പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു കളയും പ്രിയപ്പെട്ടവരെ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ മനുഷ്യൻ അയാളുടെ ഈഗോ വെളിപ്പെടുത്തുകയാണ് എന്നെ കവിഞ്ഞിവിടെ ആരുമില്ലെന്ന് ആരുമാകട്ടെ പ്രിയപ്പെട്ടവരെ ആരുമാകട്ടെ നമ്മുടെ വീട്ടിൽ വരുന്നൊരു യാചകനായാൽ പോലും നമുക്കൊരു ഉപദേശം തന്നാൽ ആ ഉപദേശത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ വിനയാന്വിതനായി അത് സ്വീകരിക്കുന്നതല്ലേ കർത്താവ് ഇഷ്ടപ്പെടുന്ന നല്ല ഭാവമെന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു വയ്ക്കുക പക്ഷേ നമുക്കത് കഴിയുന്നില്ല കഴിയാത്തതിൻ്റെ കാരണം നമ്മളെ ഭരിക്കുന്ന അഹന്ത തന്നെയാണ് മറ്റൊന്നുമല്ല
മക്കൾക്ക് പ്രായമായി വരുമ്പോൾ പ്രായപൂർത്തിയായ മക്കൾ പറയും അപ്പ അത് അങ്ങനെയല്ല ചെയ്യേണ്ടത് നീ ആരടാ എന്നെ ഉപദേശിക്കാനെന്ന് ചോദിച്ച് മകനെ വഴക്ക് പറയുകയോ താറടിക്കുകയോ നാലുപേരുടെ മുമ്പിൽ നാണം കെടുത്തുകയോ ചെയ്യുന്ന അപ്പന്മാർ ഒരുപാടുണ്ട് പക്ഷെ കുഞ്ഞു പറഞ്ഞതായിരുന്നു ശരിയെന്ന് പത്താണ്ട് കഴിഞ്ഞിട്ട് കുത്തുപാള എടുക്കുമ്പോൾ തിരിഞ്ഞു നിന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല അന്നൊരു വാക്ക് മോനെ എനിക്കന്ന് തെറ്റിപ്പോയി എന്ന് ക്ഷമ പറഞ്ഞാൽ അപ്പന് തിരുത്താൻ കഴിഞ്ഞിട്ടില്ല കുഞ്ഞിന് നേടേണ്ടത് നേടാനും കഴിഞ്ഞിട്ടില്ല നഷ്ടങ്ങൾ വീട്ടാനാകാത്തതായി തീർന്നതിന് ശേഷം തിരിഞ്ഞു നിന്ന് എനിക്ക് തെറ്റുപറ്റി എന്നൊക്കെ കുമ്പസാരിച്ചിട്ട് കാര്യമില്ല ഇന്ന് ഒരുപാടാളുകൾ കുമ്പസാരിക്കുന്നത് എല്ലാ ഗതിയും മുട്ടി ഇനി മുന്നിൽ ശവപ്പെട്ടി മാത്രമാണ് ഏക പ്രത്യാശ എന്ന് തിരിച്ചറിയുമ്പോഴാണ് അത് നാളുകൾക്ക് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ എത്തിപ്പെടുകയില്ലായിരുന്നു എന്ന് വിവേകത്തോടെ അറിഞ്ഞുകൊള്ളുക ഇത് പറയുന്നവനും കേൾക്കുന്നവരും ഒരുപോലെ അവരുടെ ജീവിതത്തെ പരിശോധന ചെയ്തിട്ട് തിരുത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു അശരീരി പോലെ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത് അന്തരാത്മാവിൽ കേൾക്കാൻ കഴിയുന്നുണ്ടോ ഓർത്തു നോക്കണം പ്രിയപ്പെട്ടവരെ ഞാനെന്ന ഭാവം കൊണ്ട് ആര് പ്രയാണം തുടർന്നാലും അത് പരാജയത്തിൽ മാത്രമേ കലാശിച്ചിട്ടുള്ളൂ പരാജയത്തിൽ മാത്രമേ കലാശിക്കുകയുള്ളൂ കർത്താവിനെ പിരിഞ്ഞിട്ട് ആരുമൊന്നും നേടുന്നില്ല ദൈവപദ്ധതിക്ക് പുറത്ത് ആർക്കും ഒന്നും ആകാൻ കഴിയുന്നില്ല ദൈവത്തിൻ്റെ മുമ്പിൽ വിനയപ്പെട്ടിരിക്കുകയാണ് ഏറ്റവും കാമ്യമായിട്ടുള്ളത് കർത്താവാണ് ഇത്രത്തോളം കൊണ്ടുവന്നതെങ്കിൽ പ്രതിസന്ധിയിലാകുമ്പോൾ പറയണം പ്രതിസന്ധി കർത്താവ് അറിയാതെ വന്നതല്ലെന്ന് കർത്താവ് അറിഞ്ഞു വന്ന പ്രതിസന്ധിക്ക് പരിഹാരം വരുത്താനും കർത്താവ് മതിയായവനാണെന്ന് അംഗീകരിക്കാനുള്ളതായ വിനയമുണ്ടാകണം ദൈവമക്കൾക്ക് ദാവീദ് മഹാരാജാവ് പ്രതാപിയായ ചക്രവർത്തിയായി നാടുവാഴുകയാണ് അവന് കടിഞ്ഞൂൽ പറന്ന സന്തതിയായ അബ്സാലോം അപ്പനെതിരെ പടയൊരുക്കം നടത്തിയത് ഒരു ദിനം അവൻ അറിഞ്ഞു അപ്പനെ കൊന്നിട്ടും എനിക്ക് രാജാവാകണമെന്ന ഒരു താല്പര്യം അബ്സാലോമിനുണ്ടെന്നറിഞ്ഞപ്പോൾ ദാവീദ് ഏറ്റുമുട്ടാനല്ല തയ്യാറായത് പലായനം ചെയ്യാനാണ് തയ്യാറായത് പ്രിയപ്പെട്ടവരെ പടനായകന്മാർ വന്നിട്ട് പറഞ്ഞു മഹാരാജാവെ ഒരു വാക്ക് കൽപ്പിച്ചാൽ രാജകുമാരനെ വെട്ടിനുറുക്കി ഞങ്ങൾ പാദപീഠത്തിലിട്ടുതരാം രാജാവ് പറഞ്ഞു പാടില്ല പാടില്ല അവൻ എൻ്റെ മകനാണ് അവൻ അങ്ങനെ ഒരു കൊതിയുണ്ടെങ്കിൽ അവൻ രാജസിംഹാസനം കൈയാളട്ടെ ഞാനോ പ്രയാണം ചെയ്തുകൊള്ളാം പാലായനം ചെയ്തുകൊള്ളാം തൻ്റെ വിശ്വസ്തരായ ആളുകളെ കൂട്ടിക്കൊണ്ട് സ്വന്തം മകൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നൊരപ്പൻ ഭീരുവായതുകൊണ്ടല്ല ഓടിപ്പോകുന്നത് സ്വന്തം മകനോടുള്ള ഒരു അപ്പൻ്റെ അതിർകടന്ന വാത്സല്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ് ദാവീദിൻ്റെ പാലായനത്തിൻ്റെ പിന്നിലുള്ളതെന്നറിയണം എന്നാൽ പ്രിയപ്പെട്ടവരെ ദാവീദ് ഇങ്ങനെ ഓടിപ്പോകുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ മുമ്പ് ദാവീദിന് മുമ്പ് ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന സൗൾ രാജാവിൻ്റെ കുടുംബക്കാരനും ബെന്യാമിൻ ഗോത്രക്കാരനുമായ ഷിമയി എന്ന മനുഷ്യൻ ഒരുപക്ഷേ സൗൾ രാജാവ് രാജസ്ഥാനത്ത് തുടരുകയും ബെന്യാമിൻ ഗോത്രത്തിൽ യഹൂദ ഇസ്രായേൽ രാജവംശം നിലനിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ പിന്നീടൊരു തലമുറയിൽ രാജാവോ അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലെ പ്രധാനിയോ ആകേണ്ടിയിരുന്ന ശിമയി അന്നുമുതൽ ദാവീദിന് ചിലത് കൊടുക്കാൻ ഓങ്ങിവെച്ചിരിക്കുകയാണ് രാജസിംഹാസനം ശിരസിലിരിക്കൊണ്ട് രാജാവായ ദാവീദിനോട് എതിർത്തൊന്നും പറയാൻ ത്രാണിയില്ലായിരുന്നു ശിമയിക്ക് പക്ഷേ ഇപ്പോൾ രാജാധികാരം നഷ്ടപ്പെട്ട് കിരീടം നഷ്ടപ്പെട്ട് സിംഹാസനം നഷ്ടപ്പെട്ട് ഒരു വെറും മനുഷ്യനെപ്പോലെ പലായനം ചെയ്യുന്ന ദാവീദിനെ കണ്ടിട്ട് അവൻ്റെ മുമ്പിൽ വട്ടം കയറി നിന്നു ശിമയി നിൽക്കവിടെ നീജ നീ ഞങ്ങളുടെ രാജാവിനെ കൊന്നിട്ട് സിംഹാസനം പിടിച്ചടക്കിയവനല്ലേ അന്ന് വിതച്ചത് ഇന്ന് നീ കൊയ്യുകയാണ് സ്വന്തം മകൻ്റെ കൈകൊണ്ട് മരിക്കാനുള്ള യോഗമാണ് നിനക്ക് നിനക്ക് അത് തന്നെ വേണം നീജാ നീജാ എന്ന് വീണ്ടും വീണ്ടും അവനെ ശിമയി വിളിച്ച് വല്ലാതെ പച്ചയ്ക്ക് പരിഹസിക്കുകയാണ് ഇത് കേട്ടുനിന്ന് ദാവീദിൻ്റെ പടനായകൻ ചോദിച്ചു മഹാരാജാവേ ഈ ചത്തനായ എൻ്റെ രാജാവിനെ ഇങ്ങനെ നിന്ദിക്കുന്നത് കേട്ടുകൊണ്ട് ഞാൻ നിൽക്കില്ല ഒരു വാക്ക് കൽപ്പിച്ചാൽ അവൻ്റെ ശിരസ് വെട്ടി ഞാൻ പാദത്തിൽ കാഴ്ചവെക്കും അവൻ്റെ ഉടൽ തുണ്ടം തുണ്ടം മുറിച്ച് ഞാൻ അങ്ങയുടെ പാദപീഠത്തിലിടും ദാവീദ് അവൻ്റെ വായ പൊത്തിപ്പിടിച്ച് പിന്നിലേക്ക് തടുത്തു മാറ്റിയിട്ട് പറഞ്ഞു തൊട്ടുപോകരുത് അവനെ ശിമയിൽ തന്നെ ചീത്ത വിളിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ച് വിട്ടതാണവനെ ദാവീദിന് ഇതല്ല അഹന്തമുറ്റിപ്പോയി 20-ാം വയസ്സിൽ രാജാവ് 8-ാം വയസ്സിൽ അഭിഷേകം ചെയ്തു വളരെ ചെറുപ്പത്തിൽ സാഹസങ്ങൾ ഒരുപാട് ചെയ്തു ഇഷായിയുടെ ഗോത്രത്തിൽ യോഗ്യന്മാരായി 7 പേരെ മറികടന്ന് ബാലകനായ എന്നെ രാജാവാക്കി അന്നു മുതലേ ഞാൻ അഹങ്കാരിയാണ് എല്ലാം പിടിച്ചടക്കിയവനെന്ന ചിന്ത ആരുടെയും മുമ്പിൽ വഴങ്ങാതെ അഹന്ത കൊണ്ട് പ്രയാണം തുടർന്ന് ദാവീദിൻ്റെ അഹന്തയ്ക്ക് അറുതി വരുത്താൻ ദൈവം പറഞ്ഞു വിട്ടതാണിവനെ അവൻ എന്നെ പച്ചയ്ക്ക് പരിഹസിക്കുന്നുവെങ്കിൽ അവന് മതി ഒരുവോളം പരിഹസിക്കട്ടെ
ശിമയീനി എന്നുമാത്രം എന്നോട് പറവാനുണ്ടോ അത് മുഴുവനും പറക. അത് ദൈവഹിതമെന്ന് ഞാൻ എണ്ണി നിന്നെ അനുഗ്രഹിക്കുകയല്ലാതെ നിന്നെ ഞാൻ ഉപദ്രവിക്കില്ലെന്ന് ഓർത്തു നോക്കണം പ്രിയപ്പെട്ടവരെ. ദാവീദ് ഇപ്രകാരം അധികാരം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ നിമിഷത്തിൽ പരിഹാസ ശരങ്ങൾ വന്ന് വീണപ്പോൾ അതിൻ്റെ മുമ്പിൽ പ്രകോപിതനായില്ല. ഇന്ന് നമ്മിൽ അനേകർക്ക് കഴിയുന്നില്ല. നമ്മളെ ആരെങ്കിലും ഒരാൾ അല്പം ചെറുതാക്കി സംസാരിച്ചാൽ എന്തു വില കൊടുത്തും അവനെ കൊല്ലുക, ഇല്ലായ്മ ചെയ്യുക, അവൻ്റെ നാവ് മുറിക്കുക, അവനെ നിശബ്ദനാക്കുക, ഇതാണ് ഇന്നിൻ്റെ പ്രമാണം. അത് ഏറ്റവും യോഗ്യരെന്നും ഭക്തരെന്നും വിശുദ്ധരെന്നും ഭാഗ്യവാന്മാരെന്നും എന്നുമൊക്കെ ലോകം വിളിക്കുന്ന പലരുടെയും നടപടികൾ ഇതാണ്. നേർക്ക് നേരെ ഈ കാലഘട്ടത്തിൽ യുദ്ധം വളരെ കുറവാണ്. ആരെങ്കിലും തനിക്ക് ഉപദ്രവമാണെന്നോ തടസ്സമാണെന്നോ പ്രശ്നമാണെന്നോ പ്രതിസന്ധിയാണെന്നോ ഒരാൾക്കെങ്ങാനും തോന്നിയാൽ പിന്നിലൂടെ പണികൊടുക്കുന്ന പ്രമാണമാണ് ഇന്ന് കയ്യിലിരിക്കുന്നത്. പുറമേ കയ്യിലിരിക്കുന്നത് ഒരുപക്ഷെ ബൈബിളാണ്, ഇട്ടിരിക്കുന്നത് വിശുദ്ധിയുടെ മുഖം മൂടിയാണ്. എന്നാൽ കയ്യിലിരിക്കുന്നത് അധോലോകത്തിൻ്റെ മനസ്സും അതുപോലുള്ള പ്രവൃത്തിയുമാണ്. ഓർത്തു നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ഇതുപോലെ അഹന്ത കൊണ്ട് സഹിഷ്ണുത നഷ്ടപ്പെട്ടവരായിരിക്കുന്നു. ഈ വേദഭാഗം പഠിക്കുമ്പോൾ യേശുവിൻ്റെ പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള മനസ്സാണ് കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്. എടുത്തു ചാടല്ലേ, നീ വേഗത്തിൽ തീരുമാനമെടുക്കല്ലേ, എനിക്ക് കഴിയുമെന്ന് പറയല്ലേ, നിന്നെ നിർത്തിയതാണ് നീ നിന്നതല്ല, നീ ബലവാനല്ല, നീ ശക്തനല്ല, ഞാൻ സർവശക്തൻ, എൻ്റെ കരത്തിൻ്റെ താങ്ങിലാണ് നിന്റെ നിൽപ്പെന്ന് നീ അറിയുക, ഞാൻ കൈവലിച്ചാൽ നീ വീഴും. ഇത് ദൈവം പറയുമ്പോൾ തിരിച്ചറിവുണ്ടാകണം നമുക്ക്. ഈ വേദഭാഗം വായിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ അമ്പരപ്പോടെ അച്ഛൻ കണ്ടു മറ്റൊരു ചിന്ത. പത്രോസ് ഇത് പറഞ്ഞത് ആ വായിലിടുന്ന നിമിഷത്തിൽ അവൻ്റെ സഖികളായി അവിടെ ഉണ്ടായിരുന്ന മറ്റാറുപേരും ഒരേ ശ്വാസത്തിൽ പറഞ്ഞു, ഞങ്ങളും പോരുകയാണ് മീൻ പിടിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും പോരുകയാണ് മീൻ പിടിക്കാൻ. ഒന്നോർത്ത് നോക്കണമേ ഈ ശിഷ്യന്മാരുടെ മാനസികാവസ്ഥ. നേതാവ് ഒരു തീരുമാനമെടുത്തു, തെറ്റും ശരിയും വിവേചിക്കാൻ അവർ നിന്നില്ല. നേതാവ് എടുത്ത തീരുമാനത്തിന് പിന്നാലെ അന്ധമായി പുറപ്പെടുന്ന അണികൾ. അതുകൊണ്ടാണല്ലോ നമ്മുടെ പൊതുസമൂഹത്തിലൊരു ചൊല്ലുള്ളത്, പൊതുജനം കഴുത എന്ന്. നേതാവ് ഏത് നേരുകേട് നടത്തുന്നവനായാലും അയാളൊരു തീരുമാനം പറഞ്ഞാൽ കണ്ണും കാതും അടച്ചതിൻ്റെ പിന്നാലെ പോവുക, കൊടിയെടുക്കുക, വടിയെടുക്കുക, അടിക്കുക, ഇടിക്കുക, വെടിയേറ്റ് മരിക്കുക. ഇത് ഇന്നിൻ്റെ ഒരു ശീലമായി മാറിയിട്ടുണ്ട്. കഴുത, വെറും കഴുതകൾ. ഓർക്കണം പ്രിയപ്പെട്ടവരെ, നേതാവ് ഒരു കാര്യം പറഞ്ഞാൽ അത് അന്ധമായി പിന്തുടരുന്നതിന് മുമ്പ് അതിൻ്റെ തെറ്റും ശരിയും വിവേചിക്കാനുള്ള വിവേകമുണ്ടാകണം. ഈ യോഹന്നാൻ കേട്ടതാണ്, ഈ യാക്കൂബ് കേട്ടതാണ്, യേശുക്രിസ്തു പറഞ്ഞും വെച്ചിട്ടുണ്ട് വ്യക്തമായിട്ടും. ഇനി നിങ്ങൾ മത്സ്യം പിടിക്കാൻ പോകരുത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. പത്രോസെ, ഇങ്ങനെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരു തിരുത്തൽ പറവാൻ അവർക്ക് ആർക്കും മനസ്സ് വന്നില്ല, ധൈര്യം വന്നില്ല. അച്ഛനിവിടെ ചില സരസമായ കാഴ്ചകളും കണ്ടു. ജീവിതത്തിൽ വെള്ളത്തിൽ വീണാൽ മുങ്ങിമരിക്കാനല്ലാതെ നീന്തി കരകയറാനായിട്ട് നീന്തൽ പോലും അറിയാത്തവരും ഈ കൂട്ടത്തിൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ജനിച്ചത് മുതൽ സന്യാസിയായി അത്തിവൃക്ഷത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നഥനയേലും പോയി മീൻ പിടിക്കാൻ. അവന് വലയെന്തെന്നറിയില്ല, വള്ളമെന്തെന്നറിയില്ല, കടലെന്തെന്നറിയില്ല, വീശാനും അറിയില്ല. അവനും പോയി മീൻ പിടിക്കാൻ, ഞാനും വരികയാണെന്ന് നേതാവ് പറഞ്ഞൊരു വാക്കിനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന, താനാരാണെന്ന് പോലും ചിന്തിക്കാതെ ഒരടിമയെപ്പോലെ പിന്തുടരുന്ന അപ്പോസ്തലന്മാരുടെ മനോഭാവം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന അടിമ മനസ്സുള്ള ആളുകളുടെ പ്രതീകമാണ്. പ്രിയപ്പെട്ടവർ, ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ അപജയവും ഈ അടിമ മനസ്ഥിതിയുള്ള ആളുകളുടെ മനോഭാവവും ശൈലിയുമാണ്. ഇന്നിവിടെ പലപ്പോഴും വക്രബുദ്ധികളും അഹങ്കാരികളും തന്നിഷ്ടക്കാരും ധാർഷ്ട്യക്കാരുമായ ചില ലീഡേഴ്സ് അവരുടെ ഹിതമനുസരിച്ച് ഈ പാവപ്പെട്ട ജനത്തെ, അടിമ മനസ്സുള്ള ആളുകളെ വിരൽ തുമ്പിലിട്ട് ചക്രം തിരിക്കുകയാണ്. തെരുവിൽ എറിഞ്ഞ് പേപ്പട്ടിയെപ്പോലെ വെടിയേറ്റ് മരിക്കാനും തല്ലുകൊള്ളാനും അവരെ ഒരുക്കിയെടുക്കുകയാണ്. ഇടം വലം നോക്കാതെ രക്തമൊഴുക്കുവാനായിട്ട് തെരുവിൽ എടുത്തു ചാടുന്നവർ. വീടോർക്കുന്നില്ല, കുടുംബം ഓർക്കുന്നില്ല, അപ്പനെ ഓർക്കുന്നില്ല, ഭാര്യയെ ഓർക്കുന്നില്ല, മക്കളെ ഓർക്കുന്നില്ല. അവരെ സംബന്ധിച്ച് നേതാവിൻ്റെ വാക്ക് അവസാനത്തെ വാക്കാണ്, മരിക്കാനും തയ്യാറാണ്. കഴുതകൾ, ക്ഷമിക്കണം അച്ഛനോട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മനസ്ഥിതികളൊക്കെ കാണുമ്പോൾ അറിയാതെ ഈ വാക്കുകൾ പറഞ്ഞു പോകുകയാണ് ഈ ഏഴ് ആറുപേരും പത്രോസിനെ പിന്തുടരുന്ന കാഴ്ച. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സമയം അവസാനിക്കുകയാണല്ലോ. നമ്മുടെ ചിന്തകളൊന്ന് രൂപപ്പെടുത്തി വയ്ക്കുക.
ഒരിക്കലും ഒരു മനുഷ്യൻ അഹങ്കാരം കൊണ്ട് ദൈവപദ്ധതിക്ക് തുരങ്കം വെക്കരുത്. ദൈവപദ്ധതിയുടെ അവസാനം കാണും മുമ്പ് എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ആരും ദൈവപദ്ധതിയെ മറികടന്നു പോകരുത്. ദൈവപദ്ധതിക്ക് വിനയപ്പെട്ട് കീഴടങ്ങി കാത്തിരിപ്പാൻ മനസ്സുണ്ടാകണം, ഇല്ലെങ്കിൽ അപകടമാണ്. ആരും ഒരു നേതാവിൻ്റെ വാക്ക് അന്ധമായി വിശ്വസിച്ച് പിന്തുടരരുത്. വിവേചന ബുദ്ധിയും വിവേകവും കാണിക്കണം. വിവേചിച്ചറിയാതെ ഒന്നിലും എടുത്തു ചാടരുത്. ഇങ്ങനെ വിലപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ കർത്താവിൽ നിന്ന് നമുക്ക് പകുത്തു തരുമ്പോൾ അവൻ വീണ്ടും പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമീപസ്ഥനാണ്. യേശുക്രിസ്തു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമീപസ്ഥനാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവെ, ഈ അനുഗ്രഹീത ദിവസത്തിൽ അനുഗ്രഹീത നിമിഷത്തിൽ അവിടുത്തെ പാദപീഠത്തിൽ അടുത്തു വന്ന ഞങ്ങളെ സന്ദർശിക്കുവാൻ തിരുവുള്ളം തോന്നിയല്ലോ. നന്ദി കർത്താവ്. ഇന്ന് കേൾപ്പിച്ച ചിന്തകൾ ഉള്ളത്തിൽ ഏറ്റുവാങ്ങി അത് സ്വാംശീകരിച്ച് അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തി വിശുദ്ധിയിലും ഭക്തിയിലും വിനയപ്പെട്ട് അവിടുത്തെ പദ്ധതിക്ക് കീഴടങ്ങി കർത്താവെ ജീവിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ദൈവമേ, വിവേചനവും വിവേകവും കൂടാതെ എടുത്തു ചാടുന്ന ശീലം ഞങ്ങൾക്കുണ്ടാകരുതേ. എല്ലാം വിവേചിച്ചറിഞ്ഞ് അവിടുത്തെ പദ്ധതിക്കനുസരിച്ച് മാത്രം പ്രയാണം ചെയ്യുന്നവരായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും കരവും കൂടെ ഇരിക്കണമേ. താഴ്ത്തി ഏൽപ്പിക്കുന്നു മഹത്വം കർത്താവിന്. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. ജീവന്റെ വചനം.